ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു തേങ്ങാ ബർഫിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ബർഫിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമുക്ക് അതേ പെർഫെക്ഷനോടുകൂടി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ബർഫിയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് നമുക്ക് ഒരു കപ്പ് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് അര കപ്പ് പഞ്ചസാരയും 3 ഏലക്കാ കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ തേങ്ങയിൽ തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര കപ്പ് മൈദ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. മൈദ ചേർക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്കിത് കുഴച്ചിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് കൈവെള്ളയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് തരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് ചെറി വെച്ച് കൊടുക്കാം. നമ്മൾ ബേക്കറിയിലൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ചെറി ഉണ്ടാവുന്ന പോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതെല്ലാം അതുപോലെ റെഡിയാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഓയിൽ ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഒരു ഭാഗം ഫ്രൈ ആയി വന്നപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബർഫി എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി സ്വീറ്റ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും ആണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.